ഈ വർഷത്തെ കല്ലാട്ട് കൃഷ്ണൻ സ്മാരക പുരസ്കാരം രാഷ്ട്രീയ സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകൻ ടി വി ബാലന് റവന്യൂ മന്ത്രി അഡ്വക്കേറ്റ് കെ രാജൻ സമർപ്പിച്ചു. കല്ലാട്ട് കൃഷ്ണന്റെ ചരമവാർഷികത്തോടനുബന്ധിച്ച് മാവൂർ പഞ്ചായത്ത് കൺവെൻഷൻ സെന്ററിൽ നടന്ന ചടങ്ങിലാണ് പുരസ്കാരം സമ്മാനിച്ചത്. ഈ വർഷത്തെ കല്ലാട്ട് കൃഷ്ണൻ സ്മാരക പുരസ്കാരമാണ് രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക പ്രവർത്തകനായ ടി വി ബാലന് റവന്യൂ വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് കെ രാജൻ സമർപ്പിച്ചത്. കല്ലാട്ട് കൃഷ്ണന്റെ ചരമവാർഷികത്തോടനുബന്ധിച്ച് മാവൂർ പഞ്ചായത്ത് കൺവെൻഷൻ സെന്ററിൽ നടന്ന ചടങ്ങിലാണ് പുരസ്കാരദാനം നടന്നത്. സമഗ്രത്തിന്റെ അനുചിതമായ നിയമം നടപ്പിലാക്കേണ്ടതിന്റെ അനിവാര്യതയെ കുറിച്ച് ബോധ്യപ്പെടുത്തിയ അപകടമുണ്ടായി. യഥാർത്ഥത്തിൽ കേരളത്തിലെ പുരോഗമന പ്രസ്ഥാനങ്ങൾ അന്ന് നടത്തിയ സമരങ്ങൾ ചെറുതായിരുന്നു. കേരളത്തിലെ പിന്നോക്ക വിഭാഗങ്ങൾ ആക്രമിക്കപ്പെട്ട സമരങ്ങൾ മാത്രമല്ല, ഉയർന്ന സമൂഹത്തിനകത്ത് ജീവിക്കാനുള്ള അനുവാദത്തിനും മനുഷ്യനായി നടക്കാനുള്ള സ്വാതന്ത്ര്യത്തിനും വേണ്ടി നടന്ന എത്രയോ സമരങ്ങൾ. ഇ കെ വിജയൻ എം എൽ എ അനുസ്മരണ പ്രഭാഷണം നടത്തി. കെ ശങ്കരപ്പിള്ള, കെ എം കുഞ്ഞവറാൻ, ശ്രീകുമാർ മാവൂർ എന്നിവരെ ചടങ്ങിൽ അഡ്വക്കേറ്റ് പി ടി എ റഹീം എം എൽ എ ആദരിച്ചു. പുരസ്കാര ജേതാവിനെ കെ കെ ബാലൻ മാസ്റ്റർ പരിചയപ്പെടുത്തി. ട്രസ്റ്റ് ചെയർമാൻ കെ ജി പങ്കജാക്ഷൻ ചടങ്ങിൽ അധ്യക്ഷനായി. പ്രമുഖ ട്രേഡ് യൂണിയൻ നേതാവായ കെ ജി പങ്കജാക്ഷൻ രചിച്ച എൻ്റെ കേരളം കോഴിക്കോട് മാവൂർ ഓർമ്മക്കുറിപ്പുകൾ എന്ന പുസ്തകം കവി പി കെ ഗോപി ചലച്ചിത്രഗാന പുരസ്കാര ജേതാവ് നഞ്ചിയമ്മയ്ക്ക് കൈമാറി പ്രകാശനം ചെയ്തു. മുതിർന്ന മാധ്യമപ്രവർത്തകൻ ടി പി ചെറുപ്പ പുസ്തകം പരിചയപ്പെടുത്തി. നഞ്ചിയമ്മയെ ചടങ്ങിൽ കവി പി കെ ഗോപി ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി രഞ്ജിത്ത്, വൈസ് പ്രസിഡന്റ് ജയശ്രീ ദിവ്യപ്രകാശ്, ജില്ലാ പഞ്ചായത്ത് അംഗം സുധാ കമ്പളത്ത്, ഗ്രാമപഞ്ചായത്ത് മെമ്പർ പുലപ്പാടി ഉമ്മർ മാസ്റ്റർ, എം ധർമ്മജൻ, എ ജനാർദ്ദനൻ, പുരുഷൻ കടലുണ്ടി, പി ചന്ദ്രൻ, എം രാഘവൻ മാസ്റ്റർ, വിശ്വം കെ അഴകത്ത്, മാവൂർ വിജയൻ, വി രാജഗോപൽ മാസ്റ്റർ, ട്രസ്റ്റ് സെക്രട്ടറി ചൂലൂർ നാരായണൻ, കെ പി വിജയൻ, സി വി തോമസ് തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. തുടർന്ന് കോഴിക്കോട് കലാഭവൻ അവതരിപ്പിച്ച ഉന്തുവണ്ടി എന്ന നാടകവും അരങ്ങേറി. ന്യൂസ് ബ്യൂറോ, മാവൂർ.